ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മൾ പുതിയൊരു ആരാധന വത്സര കാലത്തിലേക്ക് ഈ ഞായറാഴ്ച പ്രവേശിക്കുകയാണ്. കൈത്താക്കാലം, ശ്ലീഹാക്കാലം സമാപിച്ച് കൈത്താക്കാലത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കൈത്താക്കാലത്തിൻ്റെ പ്രത്യേകതകൾ വളരെയാണ്. ഒന്നാമതായി, കൈത്ത എന്ന വാക്കിൻ്റെ അർത്ഥം വേനൽ എന്നാണ്. വേനൽക്കാലത്താണല്ലോ നമ്മൾ സാധാരണ വിളവെടുക്കുന്നത്. നമ്മൾ നട്ട ചെടിയുടെ ഫലം അതിൻ്റെ പക്വതയിലെത്തുമ്പോൾ വിളവെടുക്കുന്ന കാലഘട്ടമാണ് വേനൽക്കാലം. സ്വാഭാവികമായും അങ്ങനെയാണ്. എന്നാൽ ഇപ്പോഴത്തെ ആധുനിക കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾ കൊണ്ട് വേനൽക്കാലത്തല്ല, മഴക്കാലത്ത് നമ്മൾ വിളവൊക്കെ എടുക്കാറുണ്ട്. എന്നാലും ഇവിടെ ആരാധനാ വത്സരകാലത്തിൽ വിളവെടുക്കുക എന്ന് പറയുന്നത് ആധ്യാത്മികതയുടെ ഫലമെടുക്കുകയാണ്. നമുക്കറിയാം, ശ്ലീഹാക്കാലം അപ്പസ്തോലന്മാർ ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിലേക്കും സുവിശേഷം പ്രസംഗിക്കുവാൻ അയക്കപ്പെട്ടതിൻ്റെ ഓർമ്മ ആചരിക്കുന്ന കാലഘട്ടമായിരുന്നല്ലോ. ശ്ലീഹാക്കാലത്ത് അപ്പസ്തോലന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി സുവിശേഷം പ്രസംഗിച്ച് അതിൻ്റെ വചനത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കപ്പെട്ടപ്പോൾ ആ വിത്തിൻ്റെ ഫലമെടുക്കുന്ന കാലമായിട്ടാണ് കൈത്താക്കാലത്തെ നമ്മൾ അനുസ്മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിളവെടുപ്പ് എന്ന് പറയുമ്പോൾ ആധ്യാത്മികതയുടെ വിളവെടുപ്പാണ്. രണ്ടു തരത്തിൽ നമുക്കതിനെ മനസ്സിലാക്കാം. ഒന്നാമതായി, കൃഷിക്കാരൻ എന്ന് പറയുന്നത് ദൈവമാണ്. ദൈവം നമ്മളെ ഓരോരുത്തരെയും ചെടികളായിട്ട് കാണുകയും നമ്മളാകുന്ന ചെടികളിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ആധ്യാത്മികതയുടെ ഫലം ദൈവം എടുക്കുകയും ചെയ്യുന്ന സമയം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും സത്പ്രവൃത്തികൾ, സ്നേഹത്തിൻ്റെ ജീവിതം, സമാധാനത്തിൻ്റെ ജീവിതം, ഉത്തരവാദിത്വ ബോധത്തിൻ്റെ ജീവിതം, ഏൽപ്പിക്കപ്പെടുന്ന കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തിക്കൊണ്ടുള്ള ജീവിതം, ഇങ്ങനെയുള്ള സ്വന്തം ജീവിതത്തോട്, സ്വന്തം ദൈവവിളിയോട് ഉൾച്ചേർന്ന് നിന്നുകൊണ്ട് ദൈവം അനുവദിച്ച സമയങ്ങളിലൂടെ, കാലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വങ്ങളൊക്കെ അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിച്ച് മുന്നോട്ട് പോവുക എന്നത് ഒരു വിളവെടുപ്പാണ്. അപ്രകാരം നമുക്കറിയാം, സത്കൃത്യങ്ങൾ ചെയ്തുകൊണ്ട് കടന്നു പോകുമ്പോൾ അത് ദൈവസന്നിധിയിലുള്ള സ്വീകാര്യതയ്ക്ക് നമ്മൾ വളമിടുകയാണ്, ഉറപ്പുവരുത്തുകയാണ്. മറ്റെല്ലാവരെയും നമ്മൾ സ്വീകാര്യരാക്കപ്പെടുന്നത് ദൈവസന്നിധിയിലാണ് എങ്കിൽ നമ്മൾ സുരക്ഷിതരാണ്. നമ്മുടെ ജീവിതം ഉറപ്പാണ്, ജീവൻ, നിത്യജീവൻ ഉറപ്പാണ്. അതുകൊണ്ട് ഈ വിളവെടുപ്പ് കാലത്ത് നമ്മളിലുള്ള ആധ്യാത്മികതയുടെ ഫലങ്ങൾ എടുക്കുവാനായി വിളവിൻ്റെ നാഥൻ വരുമ്പോൾ ആ വിളവിൻ്റെ നാഥൻ നമ്മിൽ നിന്നും നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന കാണുവാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് ജീവിക്കാൻ പരിശ്രമിക്കാം. നമ്മുടെ നല്ല ചിന്തകൾ, നല്ല വാക്കുകൾ, നല്ല പ്രവൃത്തികൾ, ഇവയെല്ലാം നല്ലതായി മാറുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മുടെ വാക്കുകളും ചിന്തകളും പ്രവൃത്തികളുമൊക്കെ നന്മയായി രൂപാന്തരം പ്രാപിക്കുമ്പോഴാണ് നമ്മൾ നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരായി മാറുന്നത്. അതുകൊണ്ട് ഈ ആരാധനാ വത്സരകാലത്ത് ശ്രീഹന്മാരാൽ വിതയ്ക്കപ്പെട്ട വചനത്തിൻ്റെ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന നല്ല ചെടികളായി മാറുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. മറ്റൊരു തലം അതിനെക്കുറിച്ച് ഉള്ളത്, നമ്മൾ ഓരോരുത്തരും ഫലം പുറപ്പെടുവിക്കുവാൻ നിയോഗിക്കപ്പെട്ടവരായതുകൊണ്ട് വിതക്കാരനെ പോലെ തന്നെ വിതയ്ക്കുവാനും നമുക്ക് കടമയുണ്ട്. ശിഷ്യന്മാരെ കർത്താവ് സുവിശേഷം ഭരമേൽപ്പിച്ച് പറഞ്ഞയച്ചുവെങ്കിൽ
നമ്മളെ ഓരോരുത്തരെയും സുവിശേഷം ഫലമേൽപ്പിച്ച് കർത്താവ് പറഞ്ഞയച്ചിരിക്കുകയാണ്. ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന ജീവിതാന്തസ്സിൽ നിന്നുകൊണ്ട് ആ വിത്തുകൾക്ക് ഫലം ചൂടുവാൻ നമ്മൾ അവസരം ഒരുക്കേണ്ടതുണ്ട്. ജീവിത പങ്കാളിയോട് സ്നേഹം പങ്കുവെക്കുമ്പോൾ അത് വിത്ത് വിതയ്ക്കലാണ്. മാതാപിതാക്കളോട് ആദരവ് കാണിക്കുമ്പോൾ, അനുസരണം കാണിക്കുമ്പോൾ, വിധേയപ്പെടുമ്പോൾ അത് വചനം വിതയ്ക്കലാണ്. മക്കളോട് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് അവർക്ക് സ്നേഹവും കരുണയും വാത്സല്യവും കൊടുത്തവരെ വളർത്തേണ്ട രീതിയിൽ വളർത്തുമ്പോൾ അത് വചനം പങ്കുവയ്ക്കലാണ്, വിതയ്ക്കലാണ്. ഇപ്രകാരമുള്ള ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയുള്ള ജീവിതം വചനം വിതയ്ക്കലാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. അപ്രകാരം ആധ്യാത്മികതയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമ്മുടെ കുടുംബങ്ങൾ അതിന് ചൈതന്യമായി മാറട്ടെ. കുടുംബങ്ങൾ അത് ആധാരമായി മാറട്ടെ. കുടുംബങ്ങളിൽ ആരംഭിക്കുന്ന വചനത്തിൻ്റെ ആ വിത്തുകൾ അത് മുളച്ചു പൊങ്ങി ഫലം തരുന്ന നല്ല ചെടികളായി മാറി ദൈവത്തിന് സാക്ഷ്യം വഹിക്കുന്ന, ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന വിളവെടുപ്പ് നടത്തുവാൻ കർത്താവ് വരുമ്പോൾ നല്ല ചെടികൾ, നന്മയിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന നല്ല ഫലങ്ങൾ കർത്താവിന് കൊയ്തെടുക്കുവാനായിട്ട് സാധിക്കട്ടെ. അതിനായി നമ്മുടെ കുടുംബങ്ങളിലുള്ള ഓരോ അംഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ സുവിശേഷം ഈ പുതിയ കാലത്തിൽ ആരംഭിക്കുമ്പോൾ 12 ശ്ലീഹന്മാരുടെ തിരുനാൾ ആഘോഷത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. ഈ കൈത്താക്കാലം ആരംഭിക്കുന്നത് 12 ശ്ലീഹന്മാരുടെ തിരുനാളോടുകൂടിയാണ്. ഈ തിരുനാളിൻ്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഏറെ സ്നേഹപൂർവ്വം, പ്രാർത്ഥനാപൂർവ്വം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ സ്നേഹപൂർവ്വം നേരുകയാണ്. ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 7 മുതൽ 14 വരെയുള്ള വചനങ്ങളാണ് ഇന്നത്തെ ധ്യാന വിഷയം. ഈ വചനഭാഗത്ത് പ്രധാനമായും 2 ആശയങ്ങളാണ് കർത്താവ് നമ്മോട് പറയുന്നത്. ശിഷ്യത്വം എന്ന് പറയുന്നത് എളിമയുടെ ജീവിതമായിരിക്കണം എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ പ്രമുഖ സ്ഥാനങ്ങൾ ഒരിക്കലും തിരഞ്ഞെടുക്കരുത്. മറ്റുള്ളവരുടെ മുമ്പിൽ വിധേയപ്പെടുവാൻ, എളിമപ്പെടുവാൻ, ഞാൻ ഒന്നുമല്ല എന്ന് പറയുവാനുള്ള താഴ്മയുടെ മനോഭാവം ദൈവികമാണ്. ശിഷ്യന്മാരിൽ ദൈവികമായ ഭാവങ്ങൾ നിറഞ്ഞു നിൽക്കണം. ആധ്യാത്മികതയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ അവർക്ക് സാധിക്കണം. മറ്റുള്ളവർ മുമ്പിൽ ഞാൻ കേമനാണ്, ഞാനാണ് ഏറ്റവും ഉന്നതൻ, എന്നേക്കാൾ ഉപരിയായവൻ ആരുമില്ല എന്നൊക്കെ പറയുവാനുള്ള ഒരു സ്വാർത്ഥപരമായ, അഹങ്കാരപരമായ ചിന്തകളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് കൂടുതൽ എളിമയുടെയും വിധേയത്വത്തിൻ്റെയും അനുസരണത്തിൻ്റെയും ജീവിതം നയിക്കുവാൻ ഒരു ശിഷ്യന് കഴിയണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. ഫലദായകത്വ ജീവിതത്തിന് അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ട ഒരു സദ്ഗുണമാണ് എളിമയെന്ന പുണ്യം. ഈ എളിമയെന്ന പുണ്യമുള്ളവർ ദൈവസന്നിധിയിൽ എപ്പോഴും വലിയവരാണ്. അതുകൊണ്ടാണല്ലോ സ്നാപക യോഹന്നാനെ കുറിച്ച് കർത്താവ് പറയുന്നത്, സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ ഏറ്റവും വലിയവനാണ് സ്നാപകൻ എന്ന്. അദ്ദേഹത്തിൻ്റെ എളിമയാണ്, താഴ്മയാണ്, മറ്റുള്ളവരെയൊക്കെ ശ്രേഷ്ഠരായി കാണുവാനുള്ള മനോഭാവമാണ് അതിന് കാരണമായി തീർന്നത്. പ്രിയമുള്ളവരെ, ശിഷ്യത്വത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന നമ്മളെല്ലാവരും ഈ ഒരു എളിമയുടെ ഭാവം, അഹങ്കാരം വെടിഞ്ഞ് ഞാനെന്തോ ആണ് എന്ന ഒരു ധാരണയോടുകൂടി എനിക്കതുണ്ട്, എനിക്കിതുണ്ട്, എനിക്ക് ഈ കഴിവുണ്ട് എന്നൊക്കെ അഹങ്കാരത്തോടുകൂടി ഞെളിഞ്ഞു നടക്കുന്ന ജാടയോടുകൂടി മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് പുഞ്ചിരിക്കുവാനോ മുഖത്ത് നോക്കുവാനോ ഒന്ന് സംസാരിക്കുവാനോ കഴിയാതെ വലിയ ജാടയോടുകൂടി ഞാനെന്തോ ആണെന്നുള്ള ഭാവത്തോടുകൂടി നടക്കുന്ന അത്തരത്തിലുള്ള അഹങ്കാരജന്യമായ സ്വഭാവ വൈകല്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ശിഷ്യത്വം ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാനുള്ളതാണെന്നും വിധേയത്വത്തിൻ്റെതാണെന്നും മറ്റുള്ളവർക്ക് സേവനം ചെയ്യുവാനുള്ളതാണെന്നും ഒക്കെ മനസ്സിലാക്കി എളിമയുടെ ജീവിതം നയിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. വിധേയത്വത്തിൻ്റെ, അനുസരണത്തിൻ്റെ, ആദരവിൻ്റെ, മുതിർന്നവരെ ആദരിക്കുന്നതിൻ്റെ ഒക്കെ ജീവിത ശൈലി ശിഷ്യന്മാർ സ്വീകരിക്കുമ്പോഴാണ് അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ വിലയുണ്ടാകുന്നത്. ആധ്യാത്മികമായ വളർച്ചയിലേക്ക്, ദൈവികമായ വളർച്ചയിലേക്ക് ഒരു ശിഷ്യൻ വളരുവാൻ ഇടയായിത്തീരുകയും ചെയ്യുന്നത്. ഈ രണ്ടാമതായിട്ട് ഈ വചനഭാഗം നൽകുന്ന മറ്റൊരു സവിശേഷമായ ഒരു ചിന്തയുണ്ട്. അതിതാണ്, പാപങ്ങളോട് കരുണയുള്ളവരായിരിക്കുക. നിങ്ങൾ ഒരാളെ അതിഥിയായി ക്ഷണിക്കുമ്പോൾ നിങ്ങളെക്കാൾ സാമ്പത്തികമുള്ളവരോ നിങ്ങളോളം സാമ്പത്തികമുള്ളവരോ
ആയിരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അവർക്കൊക്കെ അത് പ്രതിഫലമായി നിങ്ങൾക്ക് തിരിച്ചു തരാൻ കഴിയുമായിരിക്കും. എന്നാൽ പ്രതിഫലേച്ഛ കൂടാതെ പാപങ്ങളോട് കരുണ കാണിക്കുന്ന ഈശോയുടെ ജീവിത ശൈലി സ്വീകരിക്കുകയും ഒന്നുമില്ലാത്തവരെ വിരുന്നിനെ ക്ഷണിച്ചുകൊണ്ട് കരുണയോടുകൂടി എല്ലാവരെയും നോക്കിക്കാണുന്ന, മറ്റുള്ളവർക്ക് ആശ്രയമാകുന്ന, ആലംബമാകുന്ന, ഒന്നുമില്ലാത്തവർക്ക് എല്ലാമാകുന്ന ജീവിത ശൈലി വളർത്തിയെടുക്കണം എന്നത് ശിഷ്യത്വത്തിന്റെ ഭാഗമായിരിക്കണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പതിതരോടും പാപങ്ങളോടും പക്ഷം ചേർന്ന് ജീവിച്ച ഈശോയുടെ ജീവിത ശൈലി ശിഷ്യത്വത്തിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിയുവാനും എല്ലാവരെയും ചേർത്ത് നിർത്തുവാനും സമ്പന്നരോട് എന്നതിനേക്കാൾ ഉപരിയായി പാപങ്ങളോട് കരുണ കാണിച്ചുകൊണ്ട് അവരെ ചേർത്ത് നിർത്തുന്ന മനോഭാവം വളർത്തിയെടുക്കുവാനും ശിഷ്യൻ എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ശിഷ്യത്വം അത്രമാത്രം ശ്രേഷ്ഠമാണ്. അത് ദൈവികമായ വിളിയാണ്, ദൈവികമായ ഭാവമാണ് അതിൽ ഉൾക്കൊള്ളേണ്ടത്. അപ്രകാരം എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന സമഭാവനയോടുകൂടി, സമത്വത്തോടുകൂടി എല്ലാവരെയും വീക്ഷിക്കുന്ന, പെരുമാറുന്ന ജീവിത ശൈലി വളർത്തിയെടുക്കുവാൻ ശിഷ്യത്വം കാരണമായി തീരട്ടെ. കർത്താവ് എന്ത് ആഗ്രഹിച്ച് നമ്മളെ വിളിച്ചുവോ ആ ആഗ്രഹ പൂർത്തീകരണം നിറവേറ്റപ്പെടുന്നതിനായി നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും മുഴുവനെയും ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു കൊണ്ട് എല്ലാവരാലും ആദരിക്കപ്പെടുന്ന, എല്ലാവരാലും മതിക്കപ്പെടുന്ന, എല്ലാവരാലും സ്വീകാര്യമാക്കപ്പെടുന്ന ജീവിതശൈലി നമുക്കുണ്ടാകണമെങ്കിൽ ദൈവത്താൽ നമ്മൾ ആദ്യം സ്വീകാര്യരായി തീരണം. അതുകൊണ്ട് ദൈവസന്നിധിയിൽ സ്വീകാര്യരാകണമെങ്കിൽ എളിമയും ശുശ്രൂഷ മനോഭാവവും കരുണയും വാത്സല്യവും സ്നേഹവും ഉണ്ടാകണമെന്നത് ദൈവികമായ ഭാവമാണ് നമുക്ക് തിരിച്ചറിയാം. അപ്രകാരം ശിഷ്യത്വത്തിന്റെ ഔന്നത്യത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതാന്ത്യം വരെ കർത്താവിന് സാക്ഷ്യമായി മാറുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ വാരത്തിൽ വെള്ളിയാഴ്ചകളിലൊക്കെ പ്രത്യേകിച്ചും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും ഒക്കെ തിരുനാളുകൾ ആചരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് വിശുദ്ധരുടെയും രക്തസാക്ഷ്യങ്ങളുടെയും ചൂടിയ ധന്യാത്മാക്കളുടെയും ഒക്കെ തിരുനാളുകൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ആഗ്രഹിക്കാം ജീവിത വിശുദ്ധിയും രക്തസാക്ഷിത്വത്തോടുകൂടി ഉള്ള സാക്ഷ്യമായി ഈശോയുടെ മുമ്പിൽ ജീവിതം സമർപ്പിക്കുവാനുമുള്ള ദൈവകൃപ ലഭിക്കുന്നതിന് വേണ്ടി ഈ വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും ഒക്കെ മാധ്യസ്ഥതയോടെ പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.